ഇപ്രാവശ്യം പഠിക്കാനുള്ളത് അതിൽ ഏറ്റവും എളുപ്പമുള്ള ഒരു ഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഏറ്റവും എളുപ്പമുള്ള ഒരു ഭാഗം ഇത് ഉറപ്പായിട്ടും എക്സാമിന് ചോദിക്കും. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്, എല്ലാ തവണയും ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഉറപ്പായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ പോയിന്റുകൾ പഠിച്ചു അല്ലേ. ഇതിപ്പോൾ ഞാൻ എ എന്ന് പറയുന്ന ഒരു പോയിന്റ് എടുത്തു. ഈ പോയിന്റിന്റെ കോർഡിനേറ്റ്സ്, ഈ എ എന്ന് പറയുന്ന ഈ പോയിന്റിന്റെ കോർഡിനേറ്റ്സ് 2, 5 ആണെന്ന് വിചാരിച്ചു. എ എന്ന് പറയുന്ന ഈ പോയിന്റിന്റെ കോർഡിനേറ്റ്സ് 2, 5. ഇതിന്റെ അകത്ത് 2 എന്ന് പറയുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? എക്സ് കോർഡിനേറ്റ് അല്ലെങ്കിൽ എക്സ് സൂചക സംഖ്യയെ സൂചിപ്പിക്കുന്നു. 5 എന്താണ്? വൈ കോർഡിനേറ്റ് ആണ് അല്ലെങ്കിൽ വൈ സൂചക സംഖ്യയെ സൂചിപ്പിക്കുന്നു. എക്സ് ആക്സിസിലും വൈ ആക്സിലുമുള്ള പോയിന്റുകൾ ഇത്രയും. ദേ ഞാൻ വേറൊരു പോയിന്റ് എടുത്തു, ബി എന്ന് പറഞ്ഞ വേറൊരു പോയിന്റ് എടുത്തു. ഇതിൻ്റെ കോർഡിനേറ്റ്സ് ഞാൻ പറഞ്ഞു 1, 8, 10 പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സ് സൂചക സംഖ്യ, എക്സ് കോർഡിനേറ്റ്, എക്സ് ആക്സിസിലത് 8 നേരെയും വൈ കോർഡിനേറ്റ് അല്ലെങ്കിൽ വൈ സൂചക സംഖ്യ അല്ലെങ്കിൽ വൈ ആക്സിസിലത് 10 നേരെയുമാണ്. ഈ രണ്ട് പോയിന്റുകളുണ്ട് കേട്ടല്ലോ. ഈ രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ പറയണം. അകലം അല്ലെങ്കിൽ ഡിസ്റ്റൻസ്. ഇപ്പോൾ ഞാൻ പറയുവാണ് എൻ്റെ വീടും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടും തമ്മിൽ 10 കിലോമീറ്റർ ദൂരമുണ്ട് അല്ലെങ്കിൽ 10 കിലോമീറ്റർ അകലമുണ്ട് എന്ന് ഞാൻ പറയുവാണ്. ഇതുപോലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള നമ്മൾ അകലം പറയൂലേ, 10 കിലോമീറ്റർ, 100 കിലോമീറ്റർ, 50 കിലോമീറ്റർ എന്നൊക്കെ നമ്മൾ അകലം പറയൂലേ. അതുപോലെ രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള അകലവും നമ്മൾ പറയണം. ഈ രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള അകലം പറയാൻ ദേ ഇവിടുന്ന് ഇത്രയുള്ള അകലം പറഞ്ഞാൽ പോരെ, ഇവിടുന്ന് ദേ ഇത്രയുമുള്ള അകലം പറഞ്ഞാൽ പോരെ, പറഞ്ഞാൽ മതി. ഇതിനു വേണ്ടി നമുക്ക് ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താണ് ഡിസ്റ്റൻസ്? എന്താണ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ അകലം ഈക്വൽ ടു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ അകലം ഈക്വൽ ടു ഒരു റൂട്ടുണ്ട്. റൂട്ടൊന്നും കണ്ട ആരും പേടിക്കേണ്ട, വലിയ കാര്യമൊന്നുമില്ല, വെറുതെ ഒരു റൂട്ട്. ഇനി എക്സുകൾ തമ്മിൽ കുറച്ച് പറയണം. ഇത് ആദ്യത്തെ എക്സ് അല്ലേ, ഇത് രണ്ടാമത്തെ എക്സ് കോർഡിനേറ്റ്. ഇത് ആദ്യത്തെ വൈ കോർഡിനേറ്റ് അല്ലേ, ഇത് രണ്ടാമത്തെ വൈ കോർഡിനേറ്റ്. ഈ എക്സുകൾ തമ്മിൽ കുറച്ച് പറയണം. എക്സ് ഏതാണ്? X1. ഇവിടുത്തെ എക്സ് ഏതാണ്? X2. ഇത് തമ്മിൽ കുറയ്ക്കണം, അതിൻ്റെ സ്ക്വയർ എടുക്കണം. എക്സുകൾ തമ്മിൽ കുറയ്ക്കണം, അതിൻ്റെ സ്ക്വയർ എടുക്കണം. പുറത്ത് പ്ലസ് കിട്ടിയല്ലോ. ഇനി എക്സുകൾ തമ്മിൽ കുറച്ചു, ഇനി വൈകൾ തമ്മിൽ കുറയ്ക്കണം. y1 - y2 ഹോൾ സ്ക്വയർ. ഇത്രേ ഉള്ളൂ. ഇത് പഠിക്കണം, കാണാതെ പഠിക്കണം. കാണാതെ പഠിക്കാനൊന്നുമില്ലല്ലോ. √(x1 - x2)² + (y1 - y2)² ഇത്രേ ഉള്ളൂ. എന്താണത്? ഡിസ്റ്റൻസ് അല്ലെങ്കിൽ അകലം കണ്ടുപിടിക്കാനുള്ള ഫോർമുലയാണ്. എന്ത്? √(x1 - x2)² + (y1 - y2)² അപ്പൊ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? ദേ പറഞ്ഞേ. ഈക്വൽ ടു x1 എത്രയാണ് ഇവിടെ? x1 ഇവിടെ 2 ആണ്. 2 - x2 എത്രയാണ്? x2 8 ആണ്. 2 - 8² + (y1 എത്രയാണ്? 5. 5 - y2 എത്രയാണ്? 10² ഇതല്ലേ ഈക്വൽ ടു. പറയാലോ, 2 - 8 കുറച്ച് നമുക്ക് എത്ര കിട്ടും? -6 ആണ്. -6² + 5 - 10 കുറച്ച് നമുക്ക് എന്ത് കിട്ടും? -5 ആണ്. -5² -6² -36 ആണോ? അല്ല, 6 ന്റെ സ്ക്വയർ 36 ആണ്. -6 ന്റെ സ്ക്വയർ 36 ആണ്. 4 ന്റെ സ്ക്വയർ 16 ആണ്. -4 ന്റെ സ്ക്വയറും 16 ആണ്. മൈനസ് വന്നെന്നും പറഞ്ഞ് സ്ക്വയറിൽ മൈനസ് വരത്തില്ല കേട്ടല്ലോ. അപ്പോ ദേ ഉത്തരം പറഞ്ഞു, വേഗം പറഞ്ഞു. -6 ന്റെ സ്ക്വയർ എത്രയാണ്? 36. പ്ലസ് -5 ന്റെ സ്ക്വയർ എത്രയാണ്? -25 അല്ല, +25. അപ്പൊ ഇത് രണ്ടും കൂടി കൂട്ടാം നമുക്ക്. എത്ര വരും? 36ഉം 25ഉം കൂടി കൂട്ടണം. 30ഉം 20ഉം 50 ആണ്. ബാക്കി ഒരു 11 കൂടി വരും. അപ്പൊ √61. ഇത്രേ ഉള്ളൂ. എളുപ്പമല്ലേ? ഇത്ര എഴുതി വെച്ചാൽ മതി. ഇതിനൊരു യൂണിറ്റ്സ് ഒന്നും കൂടി കൊടുത്തേക്കണേ. യൂണിറ്റ്സ് √61 യൂണിറ്റ്സ്. ഇത്രേ ഉള്ളൂ. എളുപ്പമല്ലേ? ഭയങ്കര എളുപ്പമല്ലേ? അപ്പൊ ഇക്വേഷൻ കാണാതെ പഠിക്കണം. എന്താണ്? √(x1 - x2)² + (y1 - y2)² അപ്പൊ ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം. ദേ ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം. അപ്പൊ ക്വസ്റ്റ്യൻ കണ്ടല്ലോ. ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്. ഒന്ന് വായിച്ചേ. ഫൈൻഡ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ പോയിന്റ്സ് 1, 3 and 7, 4. 1, 3, 7, 4 എന്നീ ബിന്ദുക്കൾ തമ്മിലുള്ള അകലം കാണുക. അകലം അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എന്ന് കണ്ടു കഴിഞ്ഞാൽ, അകലം അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ നമ്മളുടെ ഇക്വേഷൻ എഴുതണം. നമ്മളുടെ ഇക്വേഷൻ എന്തായിരുന്നു? √
x1 minus x2 the whole square plus y1 minus y2 the whole square. இது திரிச்சு வரந்தாலும் பிரச்சனம் ஒன்னும் x2 minus x1 the whole square plus y2 minus y1 the whole square எடுத்தாலும் பிரச்சனம் ஒன்னும் நீங்க எங்கோட்டு வேணெங்கிலும் குறைக்காம் x கள் தம்மில் குறைக்கணும் y கள் தம்மில் குறைக்கணும் என்று மாத்திரம் உள்ளு நீங்க எழுப்பம் எங்கோட்டாணோ அது அங்கோட்டு குறைச்சு எழுதிக்கோ மைனஸ் ஒன்னோ மைனஸ் ஒன்னு இல்லையோ நீங்க நோக்கண்ட எழுப்பம் எங்கோட்டு குறைக்கானோ அது தம்மில் குறைச்சோளும் கேட்டல்லோ x கள் தம்மி குறைக்கணும் y கள் தம்மில் குறைக்கணும் அப்ப இக்வேஷன் எழுதணும் ஆதியம் தான் என்ன ரூட் ஆஃப் x1 minus x2 the whole square plus y1 minus y2 the whole square. இது திரிச்சையிதியாலும் பிரச்சினையில்தான் யாம் பரச்சினது. x2 minus x1 the whole square என்னும் y2 minus y1 the whole square என்னும் இதியாலும் தெட்டல்லா செரியாம். அப்போ, தே, இக்கொஸ்ன் எங்கினே செய்யணம் நோக்காம். வேகம் பரச்சினே. அப்போ, distance எல்லங்கில் அகலங் கண்டுபிடிக்கியானல் இது ஆதியத்த x coordinate ஆனது உண்டு இதினே x1 நன்று உளிக்கியாம் இது ஆதியத்த y coordinate ஆனது உண்டு இதினே y1 இது இரண்டாமத்த x coordinate ஆனது உண்டு இதினே x2 இது y2 இது திரிஞ்சு முகிறேன் பிரச்சினும் உள்ள கேட்டல்லோ இன்ன இது கொரச்ச எழுதியாமதி பரண்ணே root of x1 minus x2 இந்த வரையம் எந்த வரும் 1 minus 7 இது நீங்கள் திரிச்சு கொரச்சாலும் பிரச்சினும் உள்ள 7 minus 1 நிருதியாலும் உயிட்டு பிரச்சினும் இல்ல whole square plus அடுத்தான் நானு y1 minus y2 இந்த வரையம் 3 minus 4 3 minus 4 the whole square அது திரிச்சடுத்தாலும் பிரச்சினும் உள்ள நானு நான் பரச்சினது கேட்டலோ இனி equal to 1 7 கொரச்சியில்லாம் நம்கு minus 6 கிட்டும் minus 6 square plus 3 4 கொரச்சியில்லாம் நமக்கு minus 1 கிட்டும் minus 1 square equal to root of தே minus 6 இந்த square நேர்த்தே பரண்ணும் வலும் minus இல்லா 36 plus minus 1 இந்த square அவுடையும் minus இல்லா 1 அப்பு எத்திர வந்து ரூட்டின்டது ரூட்டின்டது 37 என்னு வந்து 37 எந்த சாதனம் வண்ணும் நிருதோனம் 37 யோன்ச இதா அப்பு equation காணாத படிக்கினம் distance கண்டு படிக்கினங்கள் equation காணாத படிக்கினம் root of x1 minus x2 the whole square plus y1 minus y2 the whole square அந்திட்டு எங்கோட்டு வேணங்களும் நீங்கள் குறச்சியிதிக்கோ இ x கலுத அம்மில் குறைக்கினம் y கலுத அம்மில் குறைக்கினம் அப்பு இருக்கு ஓமர்க்கு அருட்டே செய்வோ இதே 2 போயின்டுகள் தம்மில் அகிலும் வேகங்க நிடுடிச்சே ஆதியத்த போயின்டு 3, 6 2 போயின்டு 7, 1 2 போயின்டுகள் தம்மில் எதக்கியான கொஸ்டி மேணை இங்கனே அறியும் find the distance between the points 3, 6 and 7, minus 1 3, 6, 7, minus 1 என்னி பிந்துக்கல் தமிலுள்ள அகலங் காணுகா இல்லங்கள் இது தமிலுள்ள distance என்று பிடிக்கியான் ஆதியந்தனே equation எடுதுகா x1, x2, y1, y2 எடுதுகா செய்கா எடுப்போலே அப்போ distance இல்லாத்து ஒரு question paper என்றாவத்தில்ல இது ஒரப்பாயிட்டும் படிக்கினம் important அப்போ பாக்கி அடுத்த பாட்டுக்கு